ഇന്ന് നിങ്ങളുടെ കിളി എന്തായാലും കൂട്ട. കാരണം എന്ന് വെച്ചാൽ അമ്മ അതിലൊരു ബൈക്കാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോണത് ഇന്നത്തെ ഈ ഒരു വീഡിയോ വഴി. അതായത് Keeway എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ sr125 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 125cc ബൈക്കാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ലെവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവല് ലുക്കും സൗണ്ടും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1975-85 കാലഘട്ടങ്ങളിലുള്ള ഒരു റെട്രോ ക്ലാസിക് ബൈക്കൊക്കെ പോലെ തോന്നെങ്കിലും അത്തരത്തിലൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് ലുക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതൊരു 2022 ഇറങ്ങിയിട്ടുള്ള BS6 മോഡലാണ് കേട്ടോ. കൊച്ചി ഷോറൂമിൽ ഈ ഒരു വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നൈസായിട്ട് കാണാൻ വേണ്ടി വന്നാണ്. മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞൻ ബൈക്ക്, അതായത് നമ്മുടെ RX100 ആ ഒരു സീരീസ് ബൈക്കുകളില്ലേ അത്തരത്തിലൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടീനെ തോന്നിക്കുക. പക്ഷേ ഇതിന്റെ സൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ലാത്ത രസമാണ് കേട്ടോ ശരിക്കും കേൾക്കാനായിട്ട്. അതായത് ഒരു 250cc ബൈക്കിന്റെ സൗണ്ട് പോലൊക്കെ തന്നെ ഈ ഒരു സൗണ്ട് ഫീൽ ചെയ്യും. പിന്നെ ഇതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ മൊത്തത്തിൽ വേറെ ലെവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ. ഇതിന് മുമ്പ് TVSന്റെ റൈഡറൊക്കെ കണ്ടിട്ടാണ് ശരിക്കും ഒരു 125cc സെഗ്മെന്റിൽ എന്റെ കിളി പോയിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ലുക്ക് വേറെ മൂഡാണ് കേട്ടോ. ടയറും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാൻ വെച്ചാലും, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഓവറോൾ ലുക്ക് എടുത്ത് നോക്കാൻ വെച്ചാലും, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിയുടെ സ്പെക്ക് എടുത്ത് നോക്കാൻ വെച്ചാലും വേറൊരു കോമ്പറ്റീറ്റർ ഇപ്പൊ നിലവിലില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ ഒരു വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോ വഴി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ ആദ്യമേ തന്നെ ഹെഡ്ലൈറ്റിന്റെ ഭാഗങ്ങളിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു റെട്രോ ക്ലാസിക് ലുക്കിൽ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ചെറിയൊരു ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ബൾബ് ആലോചന വെച്ചാലും ഇതിന്റെ DRലും കാര്യങ്ങളൊക്കെ ശരിക്കും LED ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു തരത്തിലായിരിക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ആ ഒരു ഹെഡ്ലൈറ്റിന്റെ ആ ഒരു ലുക്ക് എന്നൊക്കെ പറയുന്നത്. പിന്നെ താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൻ ഇൻഡിക്കേറ്റർ ആണ് കേട്ടോ. അതായത് ഒരു 5 രൂപ കോയിന്റെ വലിപ്പം മാത്രമാണ് ഉള്ളത്. പക്ഷെ ഇതിന്റെ പ്രകാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിഫ്ലക്ട് ചെയ്യണം നിങ്ങൾക്ക് കാണാം. ഒരു പ്രൊജക്ടർ എന്താ പറയുക LED ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിന് താഴെയായിട്ട് നമ്പർ പ്ലേറ്റ് കാണാം. പിന്നെ സ്ക്രാംബ്ലർ മോഡലൊക്കെ പോലെ അത്തരത്തിൽ ഇതിന്റെ സസ്പെൻഷന്റെ ഭാഗത്ത് ബൂട്ടും അതേപോലെ തന്നെ ഇതിന്റെ മഡ് ഗാർഡിന്റെ ഭാഗങ്ങളുടെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. ശരിക്കും അത്തരത്തിലൊക്കെ തന്നെയാണ് ശരിക്കും ഫീൽ ചെയ്യുക. പിന്നെ ഇതിന്റെ ടയറും ആ ഒരു തരത്തിൽ തന്നെയാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. 110/70/17 സൈസോട് കൂടിയിട്ടുള്ള, അതായത് സ്പോക്ക് വീലോട് കൂടിയിട്ടുള്ള ഒരു ടയറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഡബിൾ പർപ്പസ് ടയേഴ്സ് ആണ്. കൂടുതൽ ഓഫ് റോഡ് ഓടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടയേഴ്സ് ആണ് ശരിക്കും ഇതിന്റെ വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ 125cc സെഗ്മെന്റിൽ ഇനി വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. 300 mm ആണ് ഇതിന്റെ ഫ്രണ്ട് ഡിസ്കിന്റെ സൈസ് എന്ന് പറയുന്നത്. നോർമലി 250cc ബൈക്കുകൾക്കൊക്കെ 250 സൈസോളം കൊടുക്കണം. ആ ഒരു സമയത്താണ് കേട്ടോ ഒരു 125cc ബൈക്കിന് 300 mm സൈസിലുള്ള ഒരു ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടെ നമുക്ക് നോക്കാം. സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 125cc എഞ്ചിൻ കാണാം. 9.8 PS പവറും അതേപോലെ തന്നെ 8.4 Nm ടോർക്ക് ഉത്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു എയർ കൂൾഡ് എഞ്ചിനാണ് കേട്ടോ നിങ്ങൾ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 സ്പീഡാണ് ഇതിന്റെ ഗിയർ ബോക്സ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയിൽ നല്ല ഒതുക്കിയിട്ടാണ് കേട്ടോ. അതായത് ഒരുപാട് വയറിംഗ് ഒന്നും പുറത്തേക്ക് ശരിക്കും കാണാത്ത രീതിയിലാണ് ശരിക്കും ഈ ഒരു ഭാഗങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു ഷാസിമ ശരിക്കും എഞ്ചിൻ തൂക്കിയിട്ടുള്ള ഒരു ക്ലാമ്പ് വരെ നമുക്ക് കാണാൻ വന്നാലും വയറിങ്ങുകളൊന്നും അധികം പുറത്തേക്കായിട്ട് കാണാനില്ല. ടാങ്കിന്റെ ആ ഒരു ഷേപ്പ് എടുത്ത് നോക്കുന്ന സമയത്താണെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്താണെച്ചാലും പക്ക ഒരു റെട്രോ ക്ലാസിക് ലുക്കിൽ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബിൽഡ് കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുള്ളത്. ഇവിടെ sr125 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഡ്ജിങ്ങും ചെറിയൊരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ സൈലൻസറിന്റെ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞൻ ബൈക്ക് ആയതുകൊണ്ട് ഒരു കുഞ്ഞൻ സൈലൻസറും ശരിക്കും ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ നോർമലായിട്ട് വരുന്ന സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും വന്നിട്ടുള്ളത്. സ്പ്രിങ്ങോട് കൂടിയിട്ടുള്ള സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ തന്നെ ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ് വന്നിട്ടുള്ളത്. പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ഒക്കെ ആയിരിക്കും എന്ന് വിചാരിക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വണ്ടി എന്തായാലും ഓടിച്ചിട്ടില്ല. ചെറിയൊരു വാക്ക് അറൗണ്ട് മാത്രമാണ് ഇന്ന് ചെയ്യുന്നത്. ഇതിന്റെ ബാക്ക് വീലും ഈ പറഞ്ഞ പോലെ തന്നെ ഡബിൾ പർപ്പസ് ടയറാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. അതും 130 സൈസോട് കൂടിയിട്ട് 130/70/17 ആണ് ശരിക്കും ബാക്ക് വീലിന്റെ സൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു 125cc ബൈക്കാണോ എന്ന് ചിലപ്പോൾ ഡൗട്ട് തോന്നിയെന്ന് വരാം. അത്യാവശ്യം നല്ല വീതിയുള്ള ടയർ, അതായത് ബോഡിക്ക് മാച്ചിന് നല്ല വീതിയുള്ള ടയറും കൂടെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു കുഞ്ഞൻ LED ടെയിൽ സെക്ഷൻ എന്ന് പറയുന്നത്. ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു തരത്തിൽ നല്ല ഭംഗിയിലാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ചെറിയ 2 ഇൻഡിക്കേറ്റർ ആണ് കേട്ടോ. അതായത് ഈ ഒരു വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഉണ്ടോ എന്ന് ചോദിക്കാൻ വെച്ചാൽ ശരിക്കും തപ്പേണ്ടതായിട്ട് വരും. അത്രയും ചെറുതാണ് ഇത്. കത്തുമ്പോൾ മാത്രമാണ് ശരിക്കും അത്തരത്തിലുള്ള ഒരു ഫീൽ ശരിക്കും തോന്നിക്കുക. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞൻ ഒരു ഗ്രാബ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണ് ഇങ്ങനെ താഴ്ത്തി കൊടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീറ്റിന്റെ ലുക്ക് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രാംബ്ലർ മോഡലാണല്ലോ. അതിൽ ഈ ഒരു സീറ്റ്, ആ ഒരു ലുക്കിൽ ഈ ഒരു സീറ്റ് നല്ല രീതിയിലുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു സിംഗിൾ സീറ്റാണ് ശരിക്കും ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നേട്ടം സ്പേസ് കാര്യങ്ങളൊക്കെ ബാക്കിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ബാക്കിൽ ആളെ ഇരുത്തിയിട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ടാങ്ക് എന്ന് പറയുന്നത്. 14.5 ലിറ്റർ ആണ് ഈ ഒരു വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. 200cc ബൈക്കുകൾക്ക് വരെ 12-13 കപ്പാസിറ്റി കൊടുക്കുന്ന ആ ഒരു സമയത്താണ് 14.5 ലിറ്റർ. ഏകദേശം 10-55 മേലെ മൈലേജ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ടാങ്ക് റേഞ്ചും കൂടെ ഈ ഒരു വാഹനത്തിന് ശരിക്കും വന്നിട്ടുണ്ട്. ഈ ഒരു തരത്തിലാണ് ശരിക്കും, അതായത് ആ ഒരു പഴമേനെ ഓർമ്മപ്പെടുത്തുന്ന അതേ രീതിയിലൊക്കെ തന്നെയാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ചെറിയൊരു ഹാൻഡിലാണ് കേട്ടോ. ആ ഒരു ഹാൻഡിലിന്റെ ഭാഗത്ത് എഞ്ചിൻ കിൽ സ്വിച്ച് വന്നിട്ടുണ്ട്. എഞ്ചിൻ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് കാണാം. ഇതൊക്കെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 125cc സെഗ്മെന്റിലുള്ള ബൈക്കുകൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ സംഭവങ്ങളൊന്നും തന്നെ ആ വാഹനങ്ങളിൽ ഇല്ല. താഴേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് സ്റ്റാർട്ട് കാണാം. അതേപോലെ തന്നെ ഇത്തരത്തിലാണ് ശരിക്കും ഇതിന്റെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിന്റെ ആ ഒരു ക്യാനിലുള്ള ഓയിലിന്റെ ലെവൽ നമുക്ക് ലൈവായിട്ട് കാണാം കേട്ടോ. ക്ലിയർ ആയിട്ടാണ് ആ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും കൊടുത്തിട്ടുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ ഭയങ്കര എന്താ പറയുക സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലച്ചും കാര്യങ്ങളൊക്കെ കാണാം. ഭയങ്കര ലൈറ്റ് ആണ് ക്ലച്ചിന്റെ ആ ഒരു ഭാഗങ്ങൾ എന്നൊക്കെ പറയുന്നത്. പിന്നെ പാസ്, അതേപോലെ തന്നെ റൈറ്റ്, ലോ ബീം, ഹൈ ബീം, ഇൻഡിക്കേറ്റർ, ഹോൺ, അതൊക്കെയാണ് ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള സ്വിച്ചുകൾ. അതിന് പുറമെ ഈ ഒരു മോഡലിൽ ശരിക്കും ഹസാർഡിന് വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് സ്വിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസാർഡ് ഓൺ ആക്കാം, ഓഫ് ആക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും മൊത്തത്തിൽ വേറെ ലെവലില്. പിന്നെ ഇതിന്റെ മീറ്റർ കൺസോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇത്തരത്തിൽ ഒരു LCD മീറ്റർ ആണ് ഇത് എന്ന് പറയുന്നത്. TFT ഒന്നല്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള ഈ ഒരു LCD മീറ്ററിന് വേറെ സ്വിച്ചസും കാര്യങ്ങളൊന്നും ഇല്ല. എന്ന് വെച്ചാലും ഇതിൽ എല്ലാ തരത്തിലുള്ള ഓപ്ഷൻസും, അതായത് ഇവിടെയാണ് ശരിക്കും ടാക്കോമീറ്റർ വന്നിട്ടുള്ളത്, ഇവിടെ സ്പീഡോമീറ്റർ വന്നിട്ടുണ്ട്, ഇവിടെ ഓഡോമീറ്റർ വന്നിട്ടുണ്ട്, ഇവിടെ ഫ്യൂൽ ഗേജ് വന്നിട്ടുണ്ട്, ഇവിടെ ശരിക്കും ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വരെ വന്നിട്ടുണ്ട്. അതായത് ന്യൂട്രൽ ലൈറ്റ് കാണാം. അതിന് പുറമെ നമ്മൾ നൈസായിട്ട് വണ്ടി ഗിയറിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ. 250cc ബൈക്കുകളിൽ പോലും ചില ബ്രാൻഡുകളിൽ കൊണ്ടുവരാത്ത ആ ഒരു ഫീച്ചറൊക്കെയാണ് ശരിക്കും ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ താഴെ ഒരുപാട് വാണിംഗ് ലാമ്പുകളും കാര്യങ്ങളൊക്കെ കാണാം. അത് നൈസായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വാണിംഗ് ലാമ്പുകളൊക്കെ ശരിക്കും ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. ABS സിംഗിൾ ചാനൽ ABSോട് കൂടിയിട്ടാണ് ശരിക്കും വരുന്നത്. കോംബി ബ്രേക്കിംഗ് സിസ്റ്റം അല്ല. അതിന്റെ ഒരു വാണിംഗ് ലാമ്പും കൂടെ ശരിക്കും മീറ്റർ കൺസോളിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കീ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗങ്ങളിലായിട്ടാണ്. അതായത് നമ്മൾ നോർമലി ഇപ്പുറത്തേക്ക് എത്തിയിരിക്കുക, ഇതിന്റെ ഈ ഒരു സൈഡിലേക്ക് ഈ ഒരു തരത്തിലേക്കാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇങ്ങനെ 3 സ്റ്റെപ്പായിട്ടാണ് ശരിക്കും ഇതിന്റെ ഭാഗങ്ങൾ എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതിന്റെ സൗണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞൻ എക്സിസ്റ്റ് നിങ്ങൾ നോക്കണ്ട. ഇതിന്റെ സൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമാണ് വണ്ടി സ്റ്റാർട്ട് ആവുക. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു സൗണ്ടാണ് കേട്ടോ. ഭയങ്കര റിഫൈൻമെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് വൈബ്രേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കൊച്ചി വൈറ്റില ബെൻലയുടെ ഷോറൂമിന്റെ മേളിലായിട്ടാണ് കീവേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡിന്റെ ബൈക്കുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. 1,47,000 അടുത്താണ് ശരിക്കും ഈ ഒരു വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എന്നാണ് ശരിക്കും ഇവിടെ നിന്ന് പറയുന്നത്. കറക്റ്റ് ഡീറ്റെയിൽസ് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് എന്തായാലും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ റൈഡിംഗ് പൊസിഷൻ ഞാൻ കാണിച്ചില്ലല്ലോ. അതായത് ഭയങ്കര സീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ 160 mm ഗ്രൗണ്ട് ക്ലിയറൻസ്. അതായത് നമ്മുടെ റോഡുകളിലൊക്കെ ഓടിക്കുന്ന സമയത്ത് അടിഭാഗം അറിയാത്ത രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ 800 സംതിങ് ഒക്കെയാണ് ശരിക്കും എൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഹൈറ്റ് വെച്ചിട്ട്, അതായത് 5.5 ഹൈറ്റ് വെച്ചിട്ട് സിമ്പിൾ ആയിട്ട് 2 കാലം വെച്ച് നിൽക്കണമെങ്കിൽ നിൽക്കാം. വളരെ ലൈറ്റ് വെയിറ്റ്, അതായത് 120 കിലോഗ്രാം മാത്രമാണ് ഈ ഒരു വാഹനത്തിന്റെ ഭാരം എന്ന് പറയുന്നത്. നോർമലി അറിയാം നമുക്ക് 125cc ബൈക്കുകൾക്കൊന്നും ഭാരത്തിന് വലിയ തരത്തിലുള്ള പ്രാധാന്യം കൊടുക്കില്ല. മൈലേജ് അതേപോലെ തന്നെ മെയിനായിട്ട് എഫിഷ്യൻസി. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. നല്ല രീതിയിലുള്ള മൈലേജ്, ടാങ്ക് കപ്പാസിറ്റി, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 125cc സെഗ്മെന്റിലെ പല ബൈക്കുകളും ഇനി ഒരു തരത്തിലൊക്കെ ആയിരിക്കാം ഭാവിയിൽ ഇറങ്ങാന്നുള്ള ഒരു കാര്യം. എന്തായാലും ഇത് വാല്യൂ ഫോർ മണി ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾ തന്നെ എന്തായാലും തീരുമാനിക്കുക. അപ്പോൾ നിലവിൽ ഈ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു വണ്ടി കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ നൈസായിട്ട് ഒന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ആയിട്ട് ഇടാം. ഇത്രയൊക്കെ തന്നെയുള്ള നമ്മൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ.